തിങ്കളാഴ്ച ഉച്ചക്കലത്തേക്കുള്ള ഊണുണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഇന്നൊരു മോരുകറിയും തോരനും മീൻ വറുത്തതും ഒക്കെ കൂട്ടിയിട്ടുള്ളൊരു ഊണാണ് റെഡിയാക്കുന്നത്. കുറച്ച് കരിമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കുറച്ച് നേരം ഒന്ന് വാളമ്പുള്ളിയുടെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. കരിമീനിൻ്റെ പുറത്തുള്ള തൊലി കളയാനായിട്ട് ഏറ്റവും ക്ലീൻ ചെയ്യാൻ ഏറ്റവും നല്ലത് ഇതുപോലെ പുളിവെള്ളത്തിൽ ഇട്ട് വയ്ക്കുന്നതാണ്. അപ്പോൾ ഞാനിന്നൊരു വഴുതനങ്ങ മോരുകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിനായിട്ടൊരു മൂന്ന് മീഡിയം സൈസിലുള്ള വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അതിതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വയ്ക്കുക. പിന്നെ വേണ്ടതൊരു മൂന്ന് നാല് ചെറിയ ഉള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്. ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു നാലെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. അതും കൂടി ഒന്ന് അരിഞ്ഞ് വയ്ക്കാം. ഇനി ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിക്കുക. ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, വെളിച്ചെണ്ണയാണ്. എണ്ണ ചൂടാകുമ്പോൾ അതിനകത്തേക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ടു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ, ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതൊക്കെ ഒന്ന് മൂത്തതിന് ശേഷമാണ് നമ്മൾ വഴുതനങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഒത്തിരി നിറം മാറണ്ട, ഉള്ളിയൊന്നും ഒരുപാട് ബ്രൗൺ ഒന്നും ആവണ്ട, നല്ലതായിട്ടൊന്ന് വാടി ഒന്ന് മൂത്ത് തുടങ്ങിയാൽ മതി. ആ സമയത്ത് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇവിടെ നല്ലപോലെ ഉള്ളിയൊക്കെ ചേർത്തൊന്ന് വഴറ്റി കൊടുക്കണം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, നന്നായിട്ട് വഴറ്റി പൊടികളുടെ ഒരു പച്ചപ്പും കൂടി ഒന്ന് മാറിയാൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടു. ചെറിയ തീയിൽ നമുക്കിത് അടച്ചു വെച്ച് വേവിക്കണം. വഴുതനങ്ങ പെട്ടെന്ന് വേവും, 5 മിനിറ്റൊക്കെ മതി. അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട് മാത്രം ഒരല്പം ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ അടച്ചു വയ്ക്കാം. ആ സമയം കൊണ്ട് ഒരു കവറ് തൈരെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 2 കപ്പ് തൈരാണ് കേട്ടോ. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ആദ്യം തൈരിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കാനായിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചു വയ്ക്കുക. ഒരു 4 ടീസ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട്, ഇതുപോലെ വിസ്കോ എന്തെങ്കിലും വെച്ച് അടിച്ചാൽ മതി. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് ലൂസാക്കിയിട്ടുണ്ട്. ഇത് ഒത്തിരി ലൂസാവണ്ട, ഒരു എന്ന് വെച്ചാൽ വെള്ളം പോലെ ആയി പോകരുത്, ഒരു മീഡിയം തിക്നെസ് വേണം. ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ചൊച്ചക്ക അല്ലെങ്കിൽ ചൗച്ചോ തോരനാണേ. ഒരു 3 മീഡിയം സൈസിലുള്ള ചൗച്ചോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കുക. തോരന് സാധാരണ അരിയുന്ന പോലെ കൊത്തി അരിഞ്ഞാൽ എടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഫുഡ് പ്രോസസ്സറിലിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു സവോളയും ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പച്ചമുളക് കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ എരിവിനനുസരിച്ച്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ വഴുതനങ്ങ വെന്തു, പെട്ടെന്നാവും. 5 മിനിറ്റൊക്കെ മതി. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അടിച്ചു വെച്ച തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം. തേങ്ങയൊന്നുമില്ല, മോരുകറിയാണ്. നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പം നമ്മുടെ വഴുതനങ്ങ മോരുകറി റെഡി. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഈ വഴുതനങ്ങ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ ആയാലും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടമാവും. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി തിളക്കൊന്നും വേണ്ട, അതൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി. ചെറുതായിട്ടൊന്ന് ആവി വന്നു തുടങ്ങുന്ന സമയത്ത് നമുക്കിത് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. കരിമീൻ ഞാനൊരു 1/2 മണിക്കൂർ പുളിവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞത് കത്തി വെച്ച് വെറുതെ ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ നല്ലപോലെ ആ ഒരു സ്കിൻ അങ്ങ് ഇളകിപ്പോകും കേട്ടോ. ഒട്ടും നമ്മൾ ശക്തിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഈസി ആയിട്ട് പതുക്കെ ചെയ്യുമ്പോൾ തന്നെ അതിങ്ങനെ അങ്ങ് ഇളകിപ്പോരും. അതല്ല, കരിമീനെ നമുക്കിതുപോലെ നല്ല വെള്ള കളറിൽ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, അതൊന്ന് വരഞ്ഞു വെച്ചു. നല്ലപോലെ കഴുകി വൃത്തിയാക്കി വയ്ക്കാം. ഇനി എൻ്റെ മസാലയ്ക്കായിട്ടൊരു മിക്സി ജാറിലോട്ട് 1/4 ടീസ്പൂൺ 1 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 3 വലിയ അല്ലി വെളുത്തുള്ളി, ചെറുതാണെങ്കിൽ ഒരു 4-5 എണ്ണമൊക്കെ എടുക്കാം. അതിൻ്റെ കൂടെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ പെരുംജീരകം, മസാലപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്ന ജീരകം, കുറച്ച് കറിവേപ്പില ഇട്ടു, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വിനീഗർ അല്ലെങ്കിൽ നാരങ്ങാനീര് ഒഴിക്കാം, ഒരു 1 ടീസ്പൂണൊക്കെ മതി. കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുത്തു. ഒത്തിരി സ്മൂത്ത് ആക്കിയിട്ടില്ല, ചെറിയ ചെറിയ ഒരു തരിതരിപ്പോട് കൂടിയിട്ടാട്ടോ അരച്ചിരിക്കുന്നത്. അത് മീനിലോട്ട് പുരട്ടി ഒരു 10-15 മിനിറ്റ് ഒന്ന് മാറിനേറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ചവച്ചവങ്ങ തോരനാക്കിയെടുക്കാം. പാനിൽ എണ്ണ ഒഴിച്ച് കടുകിട്ടു. അതിൻ്റെ കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പം ഒരു 2-3 ടീസ്പൂൺ ഉഴുന്ന്, ചെറിയൊരു പിടി ഉഴുന്നിട്ടു. അതിൻ്റെ കൂടെ 1-2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഉഴുന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് തുടങ്ങുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചൗച്ചവും ചേർത്ത് കൊടുക്കുക. ചൗച്ചവും
സവോളയും പച്ചമുളകും കൂടിയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിനകത്ത് നല്ലപോലെ ജലാംശം ഉണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ട് വെള്ളം വരും. അപ്പോൾ ഇത് ഒട്ടും വെള്ളം ഒഴിക്കാതെ ചെറിയ തീയിൽ അടച്ചു വെച്ചാൽ മതി. വളരെ പെട്ടെന്ന് വേവവും ചെയ്യുമേ. ഇത് നമ്മൾ ഫുഡ് പ്രോസസ്സറിൽ ഇട്ട് അരിഞ്ഞതായതുകൊണ്ട് കുറച്ചും കൂടെ ഒന്ന് ഈർപ്പം നിൽക്കും കേട്ടോ. കുറച്ചൊന്ന് കുഴഞ്ഞിരിക്കുന്ന പോലെ ആയിരിക്കും. പക്ഷെ കൈ വെച്ച് കൊത്തി എരിഞ്ഞെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ആ തോരൻ്റെ ആ ഒരു പരുവത്തിൽ തന്നെ ഇങ്ങനെ തോർന്നായിരിക്കും കിട്ടും. അപ്പോൾ ഇത് ചെറിയ തീയിലൊരു 5 മിനിറ്റ് അടച്ചു വെച്ചപ്പോൾ തന്നെ അത് നല്ലപോലെ വെന്തിട്ടുണ്ട്. ലാസ്റ്റിനകത്തേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 2-3 മിനിറ്റ് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ അടയ്ക്കാതെ ഇതിങ്ങനെ ഒന്ന് തുറന്ന് തന്നെ വെച്ച് കൊടുക്കാം. കൂടുതലായിട്ടുള്ള ഈർപ്പം കുറച്ചും കൂടെ ഒന്ന് പോയി ഒന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇനി നമ്മൾ മസാല പുരട്ടി വെച്ച മീനും കൂടി ഫ്രൈ ചെയ്തെടുക്കുക. എണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. മീനിട്ട് 2 സൈഡും നല്ല മുരിഞ്ഞ് വെന്ത് വരുന്നത് വരെ ഫ്രൈ ചെയ്യുക. അപ്പോൾ എന്നിട്ട് നമ്മുടെ ഊണ് റെഡി. നല്ല ചൂട് ചെമ്പാവരി ചോറ്, ചൊച്ചയ്ക്ക അല്ലെങ്കിൽ ചൗച്ചവ് തോരൻ അല്ലെങ്കിൽ ഒരു കൂട്ടെന്ന് പറയാം. കുറച്ചൊന്ന് കുഴഞ്ഞു പോയില്ലേ. പിന്നെ നല്ല കരിമീൻ വറുത്തതും വഴുതനങ്ങ മെഴുക്ക് പുരട്ടി. വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഫ്രൈ ചെയ്തിട്ടില്ലാത്തവർ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതുപോലെ ചൗച്ചവും വളരെ ഹെൽത്തി ആയിട്ടുള്ള, എങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റി ആയിട്ടുള്ളൊരു വെജിറ്റബിളാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാം.